പുറത്ത് മഴയുടെ ചെറിയൊരു ലക്ഷണം കാണുമ്പോഴേക്ക് ഇന്ന് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്തേക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇനി അങ്ങനെ ചിന്തിക്കരുത്. മഴയായാലും വെയിലായാലും നിങ്ങൾ ഈ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. കാരണം സൺസ്ക്രീൻ ജസ്റ്റ് സൂര്യന്റെ ചൂടെന്ന് മാത്രമല്ല നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഒത്തിരി ഹാംഫുൾ ആയിട്ടുള്ള റേസ് ഉണ്ട്, UVA റൈസ്, UVB റൈസ്. ആൻഡ് ഇതിനൊന്നും ക്ലൗഡി ആയിട്ടുള്ള ഒരു കാലാവസ്ഥ ഒരു പ്രശ്നമേ അല്ല. എത്ര മേഘം ഉണ്ടെന്ന് പറഞ്ഞാലും അതിന്റെ ഉള്ളിലൂടെയൊക്കെ സഞ്ചരിച്ച് നമ്മുടെയൊക്കെ സ്കിന്ന് ഡാമേജ് ആക്കാൻ ഇവർക്കൊക്കെ നന്നായിട്ട് കഴിയും. ആൻഡ് ഒരു പരിധി വരെ ഇതിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് സൺസ്ക്രീൻ ആണ്. സോ ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, മഴക്കാലത്ത് സൺസ്ക്രീൻ ഇടണോ? വേണം. സൺസ്ക്രീൻ എന്തായാലും നിങ്ങൾ ഏത് സിറ്റുവേഷനും ഏത് കാലാവസ്ഥ ആയിക്കോട്ടെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ.